ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. മലബാർ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഞാനിവിടെ മസാലയ്ക്ക് വേണ്ടി 1.5 കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ആക്കിയിട്ടാണ് ആ മസാലയ്ക്ക് ആഡ് ആക്കുന്നത്. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനായി 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ചിക്കൻ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 1/2 മണിക്കൂർ വെക്കാം. മസാലയ്ക്കായി ഞാനിവിടെ 4 കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളി, 4 പച്ചമുളക് പേസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. 1 പിടി മല്ലിയില, 1 പിടി പുതിനയില, 2 സ്പൂൺ യോഗർട്ട്, ഇത്രയും പേസ്റ്റ് ആക്കി എടുക്കാം. 1/2 മണിക്കൂറിന് ശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാം. ജസ്റ്റ് ഫ്രൈ ആയാൽ മതി, കാരണം നമുക്ക് ഈ ചിക്കൻ മസാലയിലിട്ട് വേവിക്കാനുള്ളതാണ്. മസാലയ്ക്കായി ഞാനിവിടെ 4 മീഡിയം സൈസിലുള്ള ഓണിയനാണ് സ്ലൈസ് ആക്കി എടുത്തിട്ടുള്ളത്. 2 മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ആണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ ബിരിയാണിക്ക് ആവശ്യമായ മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് ഓയിൽ ചൂടാവുമ്പോൾ മുറിച്ചു വെച്ച ഓണിയൻ ഇട്ട് നന്നായി വഴറ്റാം. ഓണിയൻ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് സോൾട്ട് ആഡ് ആക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും ആഡ് ആക്കാം. ഓണിയൻ നന്നായി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുറിച്ചു വെച്ച തക്കാളി ആഡ് ആക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. 1/2 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ആക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടി. മസാലക്കൂട്ടൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. മസാലയിലേക്ക് ചിക്കനൊക്കെ നന്നായി മിക്സ് ചെയ്തു. നമ്മൾ നേരത്തെ പേസ്റ്റ് ആക്കി വെച്ച മല്ലിയില, പുതിനയില, യോഗേർട്ട് ആ കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സാക്കി 5 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ മൂടി വെക്കാം. ഇടയ്ക്ക് ലിഡ് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കണം. കഷ്ണങ്ങളൊന്നും പൊടിയാണ്ട് ശ്രദ്ധിക്കണം. മസാല ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ട് വന്നു. ഇതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ആക്കാം. ടേസ്റ്റിക്കും ഫ്ലേവറിനും വേണ്ടി 1/2 കപ്പ് തിക്ക് കൊക്കനട്ട് മിൽക്ക് ആഡ് ചെയ്താൽ നന്നായിരിക്കും. അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്ന ഇത് ഓപ്ഷനാണ്. ഇത് നന്നായി മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ 3 to 5 മിനിറ്റ്സ് വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതിന് 4 കപ്പ് റൈസിന് 8 കപ്പ് വെള്ളമാണ് എടുത്തത്. ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ച് അതിലേക്ക് 3 ഗ്രാമ്പു, 4 ഏലക്ക, ചെറിയ 2 കഷ്ണം കറുവപ്പട്ട, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ ഗീ, 1/2 ടീസ്പൂൺ ലൈം ജ്യൂസും ആഡ് ചെയ്ത് വെള്ളം തിളക്കാൻ വെക്കാം. തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ച അരി ഇതിലേക്ക് ആഡ് ആക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. റൈസ് റെഡിയായി. ചൂടോടെ തന്നെ ദം ചെയ്യാം.
അതിനാദ്യമായിട്ട് ചോറിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും കുറച്ച് സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം ഫ്രൈ ആക്കി വെച്ച ഓണിയനും കാഷ്യു കിസ്മിസും ആഡ് ആക്കാം. കുറച്ച് സാഫ്രോൺ എടുത്ത് റോസ് വാട്ടറിൽ സോക്ക് ചെയ്ത് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ഇതുപോലെ രണ്ട് ലെയറായി ചെയ്യാം. ദമ്മിടാൻ വേണ്ടി ഒരു ഉപയോഗിക്കാത്ത പാൻ എടുത്ത് അടുപ്പിൽ വെക്കാം. അതിന് മുകളിലായി ലെയറാക്കിയ ബിരിയാണി ചട്ടിയെടുത്ത് വെക്കാം. ബിരിയാണിക്ക് സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടി ചെറിയൊരു കഷ്ണം ചാർക്കോൾ കത്തിച്ച് ചെറിയൊരു പാത്രത്തിലേക്കാക്കി അതിലേക്ക് ജസ്റ്റ് ഓയിൽ ആഡ് ചെയ്ത് ബിരിയാണിൻ്റെ മുകളിൽ വെക്കാം. എന്നിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്ത് 10 to 15 minutes ലോ ഫ്ലെയിമിൽ ദമ്മ് ചെയ്യാൻ വെക്കാം. സ്മോക്കി ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ചാർക്കോൾ കത്തിച്ച് വെക്കുന്നത് സ്കിപ്പ് ചെയ്യാം. 15 minutes ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലിഡ് തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് കമൻറ്റ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോവുമായി വരുന്നതുവരേക്കും ബൈ.